ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. ഇവർ ജീവിക്കുന്നത് തന്നെ ദുർഗയെ കുറ്റം പറയാനാ. ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ അവരെന്ത് ചെയ്താലും കുറ്റമായി തോന്നും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് തന്നെ കാര്യം. അങ്ങനെയാണെങ്കിൽ അമ്മ എന്നെ നാത്തൂനെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നത് ഞങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ഓ, അതിനെന്താ സംശയം? എനിക്ക് ആരോടും ഒരു ഇഷ്ടക്കുറവുമില്ല. ഓ, തെറ്റാര് ചെയ്താലും ഞാനത് പറയും. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. പൂർണിമേ, എന്താ ചെറിയമ്മേ? നീ ഇവരും തമ്മി എന്താ ഇത്രയ്ക്ക് രഹസ്യം പറയാൻ? ചോദിച്ചത് കേട്ടില്ലേ? ഐസിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഇവരെ മാറ്റി നിർത്തി പറയാനും മാത്രം എന്ത് രഹസ്യമുള്ളത്? ചേച്ചി ചോദിച്ചതിന് മറുപടി പറ പൂർണിമ അങ്ങോട്ട്. രഹസ്യോ? എന്ത് രഹസ്യം? അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്. നിങ്ങൾ എല്ലാരും കൂടി സംസാരിച്ചു നിന്നപ്പോഴാ മഹിയേട്ടന് വയ്യാതെ വന്നത്. എന്താ നിങ്ങൾക്ക് മാത്രമായി ഇത്രേ പറയാനുള്ളത്? ഇതൊക്കെ ചെറിയമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. ഞങ്ങൾ അങ്ങനെ രഹസ്യമൊന്നും പറഞ്ഞില്ല. ഓ, നിങ്ങൾ രണ്ടുപേരും എന്തു പറയാനാ ഇന്ദ്രപ്രസത്തി വന്ന്? അത് ഞങ്ങള് വെറുതെ വന്നത്. വെറുതെ വന്നു പോകാൻ അത് വഴിയമ്പലമൊന്നും അല്ലല്ലോ. നിങ്ങൾ എന്തോ രഹസ്യം പറയാൻ തന്നെ അവിടെ വന്നത്. അതിന്റെ ബാക്കിയാണ് ഇപ്പൊ മാറി നിന്ന് സംസാരിച്ചത്. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ. അതെ, ധ്വനിമോളെ കാണാനാ ഞങ്ങള് വന്നത്. ഓ, ധ്വനിമോളെ കാണാനായിട്ട് വന്നവര് മോളെ നോക്കാതെ വീട്ടിന് പുറത്തു നിന്നാണല്ലോ സംസാരിച്ചേ. നിങ്ങക്ക് രണ്ടുപേർക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ധ്വനിയെ കാണാൻ അകത്ത് കയറുന്നതിന് മുമ്പ് ചെറിയച്ഛന് വയ്യാതായി പോയില്ലേ? പൂർണിമേ, നീ പറയുന്ന മുഴുവൻ കള്ളമാണെന്ന് നിന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ മഹിയേട്ടന്റെ ഭാര്യയാണ്. ഞാൻ അറിയാത്ത ഒരു രഹസ്യം മഹിയേട്ടൻ ഉണ്ടാവരുത്. അമ്മേ, ഒന്ന് നിർത്ത്. ഇതൊരു ഹോസ്പിറ്റലാ. വെറുതെ ആളുകളെ കൊണ്ട് വരുന്ന പറയിപ്പിക്കില്ല. അതെ, നിങ്ങളോട് എല്ലാരോടും പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞാനത് പറയുക തന്നെ ചെയ്യും. ഇനി അഥവാ എന്തെങ്കിലും ഞാൻ പറയുന്നില്ലെങ്കിൽ അത് നിങ്ങൾ അറിയേണ്ടാത്ത കാര്യങ്ങളാണെന്ന് തന്നെ കരുതിക്കോ. ഓഹോ, അത് നിനക്കല്ലേ, പക്ഷെ ഇവർക്ക് പറയാലോ. നിങ്ങൾ പറ, എന്താണ് പൂർണിമ നിങ്ങളടുത്ത് പറഞ്ഞെന്ന് പറ. പറ ദുർഗെ. അത് ആന്റി, ഞങ്ങള് പറ പറ ദുർഗെ. ഞാൻ ഈ കോൾ അറ്റൻഡ് ചെയ്തോട്ടെ? കണ്ടില്ലേ അവളുടെ അടവ്? ഇത് അടവ് തന്നെ ചേച്ചി. അമ്മേ,